ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഫിയാലിയ ബ്ലോഗ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ത്രെഡ് കോർണർ സേയിങ്ങിൻ്റെ എല്ലാ ആക്സസറീസ് ഇവിടെ കിട്ടും. അതായത് എല്ലാ ഏറ്റവും സാധനങ്ങൾ കിട്ടുന്ന സ്ഥലം. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബിരിയാണി കഴിക്കുമ്പോൾ എന്തിന് പോയതെന്നല്ലേ, ഞാൻ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിട്ടാണ് അവിടെ വരെ പോയത്. അതെന്താണെന്ന് ലാസ്റ്റ് കാണാം. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം ഫ്രൈഡ് റൈസ് കഴിച്ചാൽ ഓന് പിന്നെ ബാക്കിടാൻ നമ്പിക്കുന്നില്ല, അങ്ങനെ ഓൻ എന്നെ തിന്നുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം ചെറിയ ഷോല കഴിക്കുന്നുണ്ട്. അതിനെടുക്കാൻ പിന്നെ ഫ്രൈഡ് റൈസ് കഴിച്ച് എന്താ അവൻ്റെ കഷ്ടപ്പാട് നോക്കുന്നു. അപ്പോൾ കഷ്ടപ്പെട്ടിട്ട് തിന്ന് അത് കഴിഞ്ഞൊരു ലെയിം ഓർഡറാക്കി. പിന്നെ ലെയിം എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഇവിടെ പോയ മെയിൻ ലെയിമാണ് ഞാൻ കുടിക്കുന്നത്. അത് ഭക്ഷണം കഴിച്ചിട്ട് നേരെ പോകുമ്പോഴാണ് ഈ എയർ ബെൻഡ് കണ്ടത് ഒരു ഷോപ്പിൽ. പിന്നെ കുറച്ച് നേരം അതിനെ നോക്കി, അത് ചെവിയാട്ടം നല്ല ഉണ്ടായി അതിനെല്ലാം നോക്കി അപ്പിച്ച് കുറച്ച് നേരം കളിച്ച് നല്ല പാടായത്. അപ്പോഴേക്കും നമ്മൾ മെഷീൻ എത്തി. പിന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റാക്കി. കുഞ്ഞിനോട് ബാപ്പ വരുന്നത് കാത്തിട്ടുണ്ട്. അങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട് അതിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അപ്പോഴേക്കും അപ്പിച്ച് കാത്തി എടുത്തിട്ട് ഭയങ്കര കണക്കിട്ടൽ മെഷീനെ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പുറം വെച്ചപ്പോൾ ഹസ്ബൻഡ് വന്ന് കാറിൽ പോയിട്ട് പിന്നെ വീട്ടിലേക്ക് എത്തി. കുറച്ച് വീഡിയോസിലെടുത്തത് മിഷീൻ്റെ നേരെ അതിൻ്റെ USB 5 ആണ്. ആ മിഷീനാണ് വാങ്ങിയത്. പിന്നെ ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനുള്ള അൺബോക്സിങ് ആക്കിയത്.